Hi, my dear students. I am doing this video plus one geography. Ettum important aayittulla one word questions aanu ṭa idu njan ettum pradhanapetta one word questions ipo njan valiya oru video vittundayirunnu oru manikkurunde appo adu valiya video aanu ennu parnittu pala kuttigalum parnundayirunnu appo padikkan buddhimuttulla kuttigalkku vendittana ee oru one word questions inde video vidunnathu ṭa appo idu ningalkku upakarappedum enganeyannu vachal one word choikkunna samayathu mathramalla chila rendu markinte chodyangalokke varumbo idil ninnulla answers ningalkku thane adilekku ezhuthan pattum അതുപോലെ വേറെ പല സ്ഥലങ്ങളിലും ഈ ആൻസറുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും അപ്പോൾ നമുക്ക് നോക്കാം പ്രധാനപ്പെട്ട അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യുക അതുപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എന്തായാലും നിങ്ങൾക്കൊരു ഹെൽപ്ഫുള്ളായിട്ട് ഈ ചാനൽ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും നെക്സ്റ്റ് ഇയറിൽ പ്ലസ് ടുവിൻ്റെ സമയത്തൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും കാരണം ഇതൊരു ഹ്യൂമാനിറ്റീസ് ചാനലാണ് ഹ്യൂമാനിറ്റീസ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് മാത്രം നിലകൊള്ളുന്ന കൂടുതലും ഒരു ചാനലാണിത് കേട്ടോ അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ഒൺവേർഡ് ക്വസ്റ്റ്യൻസ് വരുന്നത് ഫസ്റ്റ് ജോഗ്രഫി എന്ന പദം അതായത് ഭൂമിശാസ്ത്രം എന്നാണ് ജോഗ്രഫിയുടെ മീനിങ് കേട്ടോ ജോഗ്രഫി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് ആരാന്നാണ് ഗ്രീക്കുകാരനായ ഇറാത്തോസ്തെനീസ് എന്ന് പറഞ്ഞയാളാണ് ദ ടേം ജോഗ്രഫി വാസ് യൂസ് ഫസ്റ്റ് യൂസ്ഡ് ഇറാത്തോസ്തെനീസ് രണ്ടാമത്തേത് വ്യവസ്ഥാപിത സമീപനം അതിൻ്റെ ഇംഗ്ലീഷാണ് സിസ്റ്റം അപ്രോച്ച് അതിൻ്റെ വക്താവ് ആരാണ് അല്ലെങ്കിൽ ആ ഒരു സംഭവം കൊണ്ടുവന്നത് ആരാണ് എന്നാണ് വ്യവസ്ഥാപിത സമീപനം സിസ്റ്റം അപ്രോച്ച് കൊണ്ടുവന്നത് അലക്സാണ്ടർ വോൺ ഹംബോൾട്ട് അടുത്തത് റീജിയണൽ അപ്രോച്ച് അതിൻ്റെ മലയാളമാണ് പ്രാദേശിക സമീപനം അതിൻ്റെ വക്താവാണ് കാൾട്ട് റിട്ടർ മലയാളം ഇംഗ്ലീഷിലൂടെയാണ് എഴുതിയിട്ടുള്ളത് അടുത്തത് ഭൂമികുലുക്കം നമുക്കറിയാം നിങ്ങൾക്ക് ജോഗ്രഫിയിൽ പഠിക്കാണ്ട് ഭൂമികുലുക്കം ഇല്ലാത്ത ജോഗ്രഫി ഇല്ല ഭൂകമ്പങ്ങളില്ലാത്ത അപ്പോൾ ഭൂകമ്പം അളക്കുന്ന ഉപകരണമാണ് ഭൂമികുലുക്കം നമ്മൾ പറയും എത്ര ചില സ്ഥലങ്ങളിൽ ജപ്പാനിൽ നന്നായിട്ട് ഭൂമി കുലുങ്ങി എന്നൊക്കെ പറയുന്നത് ഭൂമി ഭൂകമ്പം ഉണ്ടായെന്നൊക്കെ പറയുന്നത് അപ്പോൾ അതൊക്കെ അളക്കുന്ന ഒരു ഉപകരണമുണ്ട് ആ ഉപകരണത്തിൻ്റെ പേര് ചോദിക്കാൻ സാധ്യതയുണ്ട് സീസ്മോഗ്രാഫ് സീസ്മോഗ്രാഫ് എന്നാണ് അതുപോലെ അത് അളക്കുന്ന സ്കെയില് അതായത് ഉപകരണമല്ല ഇപ്പോൾ നമ്മൾ പനി അളക്കുന്നത് നമുക്കറിയാം തെർമോമീറ്ററാണ് അതായത് അപ്പോൾ നമ്മൾ അതിൻ്റെ ടെമ്പറേച്ചർ ഇത്ര ഡിഗ്രി സെൽഷ്യസ് എന്നാണ് പറയുക അതുപോലെ തന്നെ സീസ്മോഗ്രാഫിൽ എത്ര സ്കെയിലാണെന്ന് പറയുന്നത് റിക്ടർ ഈ അത് അളക്കുന്ന സ്കെയിലാണ് റിക്ടർ സ്കെയിൽ റിക്ടർ സ്കെയിൽ കണ്ടെത്തിയ ആളാണ് റിക്ടർ എന്ന് പറഞ്ഞയാൾ റിക്ടർ ഈ പേരുണ്ടല്ലോ റിക്ടർ അത് അയാളാണ് റിക്ടർ സ്കെയിൽ കണ്ടെത്തിയത് വേറൊരു സ്കെയിലാണ് മെർക്കല്ലി സ്കെയിൽ അതിൻ്റെ തീവ്രതയും തീവ്രത അളക്കുന്നതാണ് റിക്ടർ സ്കെയിൽ അതിൻ്റെ വ്യാപനം അളക്കുന്നതാണ് മെർക്കല്ലി സ്കെയിൽ രണ്ട് സ്കെയിലുകൾ സീസ്മോഗ്രാഫ് ഇട്ടോ ഉപകരണ സീസ്മോഗ്രാഫാണ് സ്കെയിലുകളാണ് ഇത് രണ്ടും അപ്പോൾ മെർക്കല്ലി സ്കെയിൽ കണ്ടെത്തിയത് മെർക്കല്ലിയാണ് റിക്ടർ സ്കെയിൽ കണ്ടെത്തിയത് റിക്ടർ എന്ന് പറഞ്ഞ ആളാണ് അടുത്തത് ഭൂമികുലുക്കം ആരംഭിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രഭവ കേന്ദ്രം ഭൂമികുലുക്കം ആരംഭിക്കുന്ന സ്ഥലം ആ ഒരു പോയിൻ്റ് അറിയപ്പെടുന്നത് അതിൻ്റെ മലയാളം പ്രഭവ കേന്ദ്രം എന്നാണ് ഇംഗ്ലീഷ് ഫോക്കസ് എന്നാണ് അതായത് ഭൂമികുലുക്കം അനുഭവപ്പെടുമ്പോൾ ഒരു പ്രത്യേക പോയിൻ്റ് ആ പോയിൻ്റ് അറിയപ്പെടുന്നതാണ് പ്രഭവ കേന്ദ്രം മലയാളത്തിൽ പ്രഭവ കേന്ദ്രമെന്നും ഇംഗ്ലീഷിൽ ഫോക്കസ് എന്ന് പറയുന്നു ഇതേ ഭൂമികുലുക്കം അനുഭവപ്പെടുന്ന ഭൂമിയുടെ മുഗൾ ഭാഗം അറിയപ്പെടുന്നത് എപ്പി സെൻറ്റർ എന്ന പേരാട്ടോ മാറിപ്പോരുത് ഇതൊക്കെ ചിലപ്പോൾ രണ്ട് മാർക്കിനും ചോദിക്കും വൺ വേർഡായിട്ടും രണ്ട് മാർക്കിനൊക്കെ ചോദിക്കും അപ്പോൾ ഭൂമികുലുക്കം ആരംഭിക്കുന്ന സ്ഥലം പ്രഭവ കേന്ദ്രം ഭൂമിയുടെ ഉള്ളിലെ സ്ഥലമാണ് പോയിൻ്റാണ് പ്രഭവ കേന്ദ്രം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഫോക്കസ് എന്ന് പറയുന്നത് അതിൻ്റെ മുഗൾ ഭാഗം അറിയപ്പെടുന്നത് എപ്പി സെൻറ്റർ തന്നെയാണ് ഇനി രണ്ട് തരം തരംഗങ്ങളുണ്ട് ഭൂമി കുലുങ്ങുന്ന സമയത്ത് രണ്ട് തരം വേവ്സ് എന്ന് പറയുന്നത് ഒന്ന് ബോഡി വേവ്സ് ഒന്ന് സർഫേസ് അല്ലെങ്കിൽ പ്രതല തരംഗങ്ങൾ അപ്പോൾ രണ്ട് തരം തരംഗങ്ങൾ തരംഗങ്ങൾ വേവ്സ് എന്ന് പറയുന്നത് പ്രതലം എന്ന് പറഞ്ഞാൽ സർഫേസ് ബോഡി തരംഗങ്ങളും സർഫേസ് തരംഗങ്ങളും വേവ്സും ബോഡി തരംഗങ്ങൾ രണ്ട് തരമുണ്ട് അതൊന്ന് പി വേവ്സും ഒന്ന് എസ് വേവ്സുമാണ് പി ആൻഡ് എസ് പി തരംഗങ്ങളും എസ് തരംഗങ്ങളും അടുത്തത് പി തരംഗം അനുഭവപ്പെടുന്ന ഏരിയ ഏതാന്ന് ചോദിച്ചാൽ 105 ഡിഗ്രി മുതൽ 145 ഡിഗ്രിക്ക് ഇടയിലാണ് പി തരംഗം അനുഭവപ്പെടുന്നത് ചോദിച്ച ചോദ്യം കേട്ടോ അത് ഇനി അടുത്തത് വൻകര വിസ്ഥാപന സിദ്ധാന്തം അതായത് കോണ്ടിനൻ്റ് ഡ്രിഫ്റ്റ് തിയറി ഡ്രിഫ്റ്റ് തിയറി അത് അതിൻ്റെ ആൾ ആരാണെന്ന് ചോദിച്ചാൽ ആൽഫ്രഡ് വെഗ്നർ ആൽഫ്രഡ് വെഗ്നർ 1912 ഈ സിദ്ധാന്തം കൊണ്ടുവന്നത് ഇനി അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത് അന്ന് വലിയൊരു ഭൂഖണ്ഡമായിരുന്നു ആ ഭൂഖണ്ഡം അറിയപ്പെടുന്നത് പാഞ്ചിയ എന്ന പേരിലാണ് അതിനെ ചുറ്റി വലിയൊരു സമുദ്രം ഉണ്ടായിരുന്നു ആ സമുദ്രം അറിയപ്പെടുന്നത് പന്തലാസ എന്ന പേരിലാണ് അപ്പോൾ ഇനി ഇയാളുടെ സിദ്ധാന്തം ചോദിച്ചാൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ മതി എന്നാലും നിങ്ങൾക്ക് മാർക്ക് കിട്ടും ഇനി സജീവ അഗ്നിപർവ്വതമാണ് ഇന്ത്യയിൽ എപ്പോഴും പൊട്ടാൻ സാധ്യതയുള്ള അഗ്നിപർവ്വതമാണ്
ശാന്ത സമുദ്രത്തിലെ അഗ്നിവലയം എന്നറിയപ്പെടുന്നത്. അതായത് ശാന്തസമുദ്രം എന്ന് പറഞ്ഞാൽ പസഫിക് സമുദ്രമാണ് കേട്ടോ. പസഫിക് സമുദ്രത്തിന് ചുറ്റുമാണ് സജീവ അഗ്നിപർവ്വതങ്ങൾ കാണപ്പെടുന്നത്. ആ ഒരു ഏരിയ അറിയപ്പെടുന്നതാണ് സമുദ്രത്തിലെ അഗ്നിവലയം. അതിൻ്റെ ഇംഗ്ലീഷാണ് പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്നത്. ഇനി ചെറിയ ഫലകങ്ങൾ, പ്ലേറ്റ്സ് എന്നറിയപ്പെടുന്നത് അറേബ്യൻ ഫലക എക്സാമ്പിൾ ആട്ടോ, രണ്ട് എക്സാമ്പിൾ, അറേബ്യൻ ഫലകങ്ങളും ഫിലിപ്പൈൻ ഫലകങ്ങളും. ഇനി മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര എന്ത് സീമയ്ക്ക് ഉദാഹരണമാണെന്നുണ്ടെങ്കിൽ ഡൈവേർജൻ്റ് ബൗണ്ടറി അല്ലെങ്കിൽ വിയോജക സീമയ്ക്ക് ഉദാഹരണമാണ് മധ്യ അറ്റ്ലാന്റിക് പർവ്വതനിര. നെക്സ്റ്റ് ആഗ്നേയശില, അത് അതിന് വേറെ പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്, പ്രാഥമിക ശില, പ്രൈമറി റോക്ക്. ആഗ്നേയശിലേൻ്റെ ഇംഗ്ലീഷിൽ പറയുന്ന ഇഗ്നേഷ്യസ് റോക്സ് എന്നാണ്. അത് അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് പ്രാഥമിക ശില, പ്രൈമറി റോക്സ്. വേറൊരു പേരാണ് മാതൃശില. അതുപോലെ ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണ് ഗ്രാനൈറ്റ്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് ചോദ്യമൊക്കെ ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കാം. ഗ്രാനൈറ്റ് ആഗ്നേയശിലയ്ക്ക് ഉദാഹരണമാണ്. അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ് സെഡിമെൻ്ററി റോക്സ് ആണ് അവസാദ ശില. അതിന് ഉദാഹരണമാണ് ചുണ്ണാമ്പുകല്ല്. ഇനി നമ്മൾ പറയുന്ന നദി, അതായത് റണ്ണിങ് വാട്ടർ എന്ന് പറയുന്നത്, റണ്ണിങ് വാട്ടർ അപരദനം ഇറോഷൻ എന്ന് പറയുന്നത്, ഇറോഷൻ എക്സാമ്പിളാണ്. ഷേപ്പ് വി ഷേപ്പിലുള്ള താഴ്വര, വി ഷേപ്പ് വാലി. അതുപോലെ മിയാണ്ടർ എന്ന് പറഞ്ഞാൽ ഒരു ഭൂരൂപമുണ്ട്, നദി കാരണം രൂപം കൊള്ളുന്നത്. അതിലൂടെ രൂപപ്പെടുന്ന തടാകമാണ് ഓക്സ്ബോ തടാകം, മിയാണ്ടർ കാരണം രൂപപ്പെടുന്ന തടാകമാണ്. ഇനി ഭൂഗർഭജലം, ഗ്രൗണ്ട് വാട്ടർ, അതിൻ്റെ ഇറോഷൻ എക്സാമ്പിളാണ് സ്റ്റാലക്ടൈറ്റുകൾ, സ്റ്റാലക്മൈറ്റുകൾ, രണ്ട് ഇറോഷൻ. ഇനി ഹിമാനി ഗ്ലേഷ്യർ, അതിൻ്റെ ഇറോഷന് മൂലം ഉണ്ടാകുന്നതാണ്, ഭൂരൂപമാണ് സിർക്കുകൾ. ഹിമാനിയുടെ നിക്ഷേപണം, ഡെപ്പോസിറ്റ് മൂലം ഉണ്ടാകുന്ന ഭൂരൂപമാണ് മൊറൈനുകൾ. കാറ്റിൻ്റെ വിൻഡ് ഇറോഷൻ മൂലം ഉണ്ടാകുന്ന ഭൂരൂപമാണ് കൂൺശില, മഷ്റൂം റോക്സ്. കാറ്റ് ഡെപ്പോസിഷൻ മൂലം ഉണ്ടാകുന്ന ഭൂരൂപമാണ് ബർക്കനുകൾ എന്ന് പറയും, ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള മണൽക്കൂനകളാണ്, അത് മരുഭൂമിയിൽ രൂപം കൊള്ളുന്നത്. ഇനി അറ്റ്മോസ്ഫിയറിൽ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള ഗ്യാസസ് വാതകം ഏതാന്ന് ചോദിച്ചാൽ നൈട്രജൻ ആണ്, 78% ഉണ്ട്, അത് 78%. ഇനി അന്തരീക്ഷത്തിൻ്റെ ഘടന നോക്കുക, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ ഒക്കെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും. ഈ ട്രോപ്പോസ്ഫിയറിൻ്റെ പ്രത്യേകത മഞ്ഞ്, മഴ, കാറ്റൊക്കെ അവിടെയാണ് കാണപ്പെടുന്നത്. സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്. അയണോസ്ഫിയർ റേഡിയോ തരംഗങ്ങൾ ഉണ്ടാവുന്ന അന്തരീക്ഷ പാളിയാണ്. ഇനി ശ്രദ്ധിക്കുക, സൂര്യനും ഭൂമിയും ഏറ്റവും കൂടുതൽ അകലമുള്ള ദിവസമാണ് ജൂലൈ 4. അതറിയപ്പെടുന്നത് സൂര്യോച്ചം അല്ലെങ്കിൽ അപ്ഹിലിയൻ എന്നാണ് ഇംഗ്ലീഷിൽ. സൂര്യനും ഭൂമിയും അടുത്ത് വരുന്ന ദിവസമാണ് ജനുവരി 3, സൂര്യ സമീപകം അല്ലെങ്കിൽ പെരിഹിലിയൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇനി മർദ്ദം അളക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ, അത് അളക്കുന്ന യൂണിറ്റാണ് മില്ലി ബാർ, ഏകകം. കാറ്റിൻ്റെ സഞ്ചാരദിശയെക്കുറിച്ച് പറയുന്ന ബലമാണ് കോറിയോലിസ് ബലം, അത് കൊണ്ടുവന്ന ആള് കോറിയോലിസ് എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ്, കണ്ടെത്തിയ ആൾ. കാലിക വാദങ്ങൾ അല്ലെങ്കിൽ സീസണൽ വിൻഡ്, അതിന് എക്സാമ്പിളാണ് മൺസൂൺ കാറ്റുകൾ. കടൽക്കാറ്റും പർവ്വതക്കാറ്റും പകലാണ് ഉണ്ടാവുന്നത്, ഓർത്തു വെക്കണ. കരക്കാറ്റ്, താഴ്വരക്കാറ്റ് രാത്രിയാണ്. തുഷാരം, ഈ തുഷാരം എന്ന് പറഞ്ഞാൽ ഡ്യൂ എന്ന് പറയും ഇംഗ്ലീഷിൽ, അത് പുൽമേട് എന്ന് ഞാൻ ഇവിടെ എഴുതിയിട്ടുള്ളത്. നമ്മൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ പുല്ലിൻ്റെ അറ്റത്ത്, അതുപോലെ ഇലകളുടെ അറ്റത്തൊക്കെ കാണപ്പെടുന്ന മഞ്ഞുതുള്ളികളുണ്ടല്ലോ, അതാണ് തുഷാരം എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ തന്നെ ചോദിക്കും, പുൽമേട്, ഇല, ഇതിനൊക്കെ അറ്റത്ത് കാണപ്പെടുന്നത് എന്താണ്. ഇനി സിറസ് മേഘം തൂവലിൻ്റെ ഷേപ്പാണ് സിറസ് മേഘങ്ങൾ. ക്യുമുലസ് മേഘങ്ങൾ പഞ്ഞിക്കെട്ട് പോലെ കാണപ്പെടുന്ന, സ്ട്രാറ്റസ് മേഘങ്ങൾ പാളികളായിട്ട് അടുക്കുകളായിട്ട് കാണപ്പെടുന്നതാണ്. നിംബസ് മേഘങ്ങൾ കറുത്ത മേഘങ്ങളാണ്. കാർബൺ ഡൈ ഓക്സൈഡ് ഒരു ഹരിതഗ്രഹ വാതകമാണ് കേട്ടോ, ഗ്രീൻ ഹൗസ് ഗ്യാസ്. ഇനി കുറച്ച് ഇയർ കൊടുത്തിട്ടുണ്ടേ വരാൻ സാധ്യതയുള്ള, 1997 ക്യോട്ടോ പ്രോട്ടോകോൾ, 1972 വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട്, 1973 പ്രോജക്റ്റ് ടൈഗർ, 1992 പ്രോജക്റ്റ് എലിഫൻറ്റ്, 2005 ദുരന്ത നിവാരണ ബില്ല് പാസ്സാക്കി. നെക്സ്റ്റ് രണ്ടു തരം വേലിയേറ്റങ്ങൾ, വാവു വേലിയേറ്റത്തിൻ്റെ ദിവസം അമാവാസി പൗർണമി ദിവസങ്ങളിലാണ് വാവു വേലി ഉണ്ടാവുന്നത്. അതുപോലെ ചുവന്ന ലിസ്റ്റ് അല്ലെങ്കിൽ റെഡ് ലിസ്റ്റ് വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളുടെ ലിസ്റ്റാണ്. പിന്നെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ഗ്രീനിച്ച് സമയത്തേക്കാൾ 5.5 മണിക്കൂർ മുമ്പിലാണ്, എത്രയാണ്, എത്ര മണിക്കൂർ മുമ്പിലാണെന്ന് ചോദിക്കും.
അതുപോലെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം 82 ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ആ ഒരു രേഖ അന്താരാഷ്ട്ര രേഖ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് രേഖ 82 ഡിഗ്രി ഈസ്റ്റ് ആണ് കേട്ടോ. ഇന്ത്യ വലുപ്പത്തിൽ 7-ാം സ്ഥാനത്ത് നിലനിൽക്കുന്നു. ഇന്ത്യ ശ്രീലങ്ക വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക്ക് കടലിടുക്ക്. അതുപോലെ നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ ഇന്ത്യയിലെ വടക്ക് കിഴക്ക് ഭാഗത്ത് അരുണാചൽ പ്രദേശിലൊക്കെ ഉള്ള കൃഷിയാണ് ജൂമിംഗ് കൃഷി എന്നറിയപ്പെടുന്നത്. സുന്ദർബൻ ഡെൽറ്റ പശ്ചിമ ബംഗാളിലാണ്. അതുപോലെ ഉപദ്വീപിയ പീഠഭൂമി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം കൂടിയ പീഠഭൂമിയാണ്. അതിന് എക്സാമ്പിളാണ് ഡെക്കാൻ പീഠഭൂമി. ഈ പീഠഭൂമി മഹാരാഷ്ട്രയിലെ സഹ്യാദ്രി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒന്നും കൂടെ കേട്ടിട്ട് നിങ്ങൾ എന്താണെന്ന് എഴുതി വെക്കണം കേട്ടോ. ഇനി ഉപദ്വീപിയ പീഠഭൂമിയിലെ ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. 2-ാം സ്ഥാനത്തുള്ള കൊടുമുടിയാണ് ദോഡാബേട്ട. ഇന്ത്യൻ മരുഭൂമിയാണ് മരുസ്ഥലി എന്ന പേരിൽ അറിയപ്പെടുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായലിലാണ്. അതുപോലെ ആൻഡമാൻ നിക്കോബാർ രണ്ട് ദ്വീപുകളുണ്ടല്ലോ, അതിനെ വേർതിരിക്കുന്ന ചാനലാണ് 10 ഡിഗ്രി ചാനൽ. അതുപോലെ ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമാണ് ബാരൻ ദ്വീപിലുള്ളത്. അഗ്നിപർവ്വതം നിക്കോബാറിലാണ് കേട്ടോ അതുള്ളത്, ബാരൻ ദ്വീപ്. അടുത്തത് സിന്ധു നദി ടിബറ്റിൽ അറിയപ്പെടുന്നത് സിംഗി കമ്പൻ എന്ന പേരിലാണ്. അതുപോലെ ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ എന്ന പേരിലാണ്. ഏറ്റവും വലിയ ഉപദ്വീപിയ നദിയാണ് ഗോദാവരി. ഇതറിയപ്പെടുന്ന മറ്റൊരു പേര് ദക്ഷിണ ഗംഗ അല്ലെ സൗത്ത് ഏൺ ഗംഗ എന്ന പേരിലാണ്. ലൂണി നദി ഉത്ഭവിക്കുന്നത് രാജസ്ഥാനിലെ പുഷ്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. അതിൻ്റെ മറ്റൊരു പേരാണ് പൊന്നാനിപ്പുഴ. 2-ാം സ്ഥാനത്ത് പെരിയാറാണ് കേട്ടോ. അതുപോലെ മൺസൂൺ എന്ന വാക്ക് അറബി പദമായ മൗസിം എന്ന വാക്കിൽ നിന്നാണ് ഉണ്ടായത്. അത് അർത്ഥം ഋതുക്കൾ അല്ലെ സീസൺ എന്നാണ്. ചിറാപൂഞ്ചി മേഘാലയയിലെ ചിറാപൂഞ്ചിയാണ് മഴ കൂടുതൽ ലഭിക്കുന്ന സ്ഥലം. ഇന്ത്യയിലെ കുറവ് ജയ്സാൽമർ രാജസ്ഥാനിലെ. അതൊക്കെ മാപ്പിലൊക്കെ അടയാളപ്പെടുത്താൻ ചോദിക്കൂട്ടോ ഏതാ സ്ഥലങ്ങളെന്ന്. പിന്നെ ചൈൽഡ് ക്രിസ്റ്റ് അതായത് ഉണ്ണിയേശു എന്നർത്ഥം വരുന്ന ഒരു ഉഷ്ണജല പ്രവാഹമാണ് എൽനീനോ. അത് പെറു എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൂട്ടിമുട്ടുന്നത്. ചിൽക്ക എന്ന് പറഞ്ഞ തടാകം ഒഡീഷയിലാണ്. കിയോലാഡിയോ നാഷണൽ പാർക്ക് ഭരത്പൂറിലാണ് കേട്ടോ. അതുപോലെ ഇവിടെ നോക്കുക, കാദർ എന്ന് പറയുന്നത് പുതിയ തരം എക്കൽമണ്ണാണ്. എക്കൽമണ്ണ് രൂപപ്പെടുമ്പോൾ പുതിയതിനെ വിളിക്കുന്ന പേരാണ് കാദർ. ബംഗർ എന്ന് പറഞ്ഞാൽ പഴയ എക്കൽമണ്ണാണ്. എക്കൽമണ്ണ് കൂടുതലും കാണപ്പെടുന്നത് ഉത്തര മഹാസമതല നോർത്തേൺ പ്ലെയിൻ ഏരിയാസിലാണ്. അതുപോലെ കരിമണ്ണിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് റിഗർ. റിഗർ കാണപ്പെടുന്നത് ഡെക്കാൻ പ്ലാറ്റു പോലെയുള്ള സ്ഥലങ്ങളിലാണ്. ഒക്കെ മാച്ച് ദ ഫോളോയിങ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എക്കൽമണ്ണ് എവിടെയാണ്, കരിമണ്ണ് എവിടെയാണെന്നൊക്കെ. ചെങ്കൽമണ്ണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേറൊരു പേര് ലാറ്ററൈറ്റ് മണ്ണാണ്. അത് മഴ കൂടുതൽ കാണപ്പെടുന്ന സ്ഥലങ്ങളിൽ കാണപ്പെടുന്നതാണ്. ഉദാഹരണം കേരളത്തിൽ അതാണ് കൂടുതലും. ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ള മണ്ണാണ് ചുവന്ന മണ്ണ്. അതിൽ അയൺ കണ്ടൻറ്റ് കൂടുതലാണ്. വരണ്ട മണ്ണ് അരിഡ് സോയിൽ, അത് കൂടുതൽ കാണപ്പെടുന്നത് രാജസ്ഥാനിലാണ്. അന്തരീക്ഷ ദുരന്തങ്ങൾക്ക് എക്സാമ്പിളാണ് ഇടിമിന്നൽ ചുഴലിക്കാറ്റൊക്കെ. ഭൗമ ദുരന്തങ്ങൾക്ക് എക്സാമ്പിളാണ് ഉരുൾപൊട്ടൽ ഭൂകമ്പം അഗ്നിപർവ്വത സ്ഫോടനം. ജലദുരന്തങ്ങൾക്ക് എക്സാമ്പിളാണ് വെള്ളപ്പൊക്കം സുനാമി. ജൈവ ദുരന്തങ്ങൾ ബാക്ടീരിയ വൈറസ് മൂലമുള്ള രോഗങ്ങൾ ഡെങ്കിപ്പനി പക്ഷിപ്പനിയൊക്കെ. ഭൂകമ്പ തിരമാല എന്നറിയപ്പെടുന്ന സുനാമിയാണ് അഥവാ ഹാർബർ വേവ്സ്. ഓക്കെ, അപ്പോൾ മൈ ഡിയർ സ്റ്റുഡൻസ്, ഈ ഒരു ഒൺവേഡ് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ല എന്തായാലും ഒന്ന് മനസ്സിരുത്തി പഠിച്ചാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നന്നായിട്ട് പഠിക്കുക, എക്സാമിന് ഇനി ദിവസം ഉണ്ടല്ലോ. നന്നായിട്ട് പഠിക്കുക, നല്ല മാർക്ക് വാങ്ങുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.